കുറച്ചു നേരം പീസ്ഫുൾ ആയിട്ട് പ്രകൃതി ആസ്വദിച്ചാലോ? നമ്മുടെ കാടും പച്ചപ്പും മൃഗങ്ങളും ഒക്കെ കാണാൻ ഏറ്റവും നല്ലത് ഇവിടെ തേക്കടിയും ഗവിയൊക്കെ ആണല്ലോ. അപ്പോൾ ഗവിയിലേക്ക് തന്നെ പോവാം. ഇവിടെ നമ്മൾ സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗവിയിലെത്തിയിട്ട് നേരെ ബോട്ടിങ്ങിന് പോയി. ചെറിയ കോടമഞ്ഞൊക്കെ കൊണ്ടുള്ള ആ ബോട്ടിങ്ങിന്റെ അറ്റത്ത് ചെല്ലുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കഴിഞ്ഞ് കോടമഞ്ഞൊക്കെ കൊണ്ടുള്ള ഒരു ട്രക്കിങ്ങിനും പോയി തിരിച്ച് റൂമിലെത്തി. ഗവി കാടിനകത്തെ ഒരു ഫോറസ്റ്റ് കോട്ടേജ്, അത് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള റൂം. പിന്നെ പിറ്റേ ദിവസം രാവിലെ സഫാരിക്ക് പോയിട്ട് ആനയും കാട്ടിയും മ്ലാവിനെയൊക്കെ കണ്ട് തിരിച്ചു വന്നൊരു 3 മണിക്കൂർ ട്രക്കിംഗ്, അതും കഴിഞ്ഞ് ചെക്കൗട്ട്. ഇതാണ് ഈ ഗവി എപ്പിസോഡിലെ കാഴ്ചകൾ. എന്നാൽ യാത്ര തുടങ്ങാം. നമ്മളപ്പോൾ ഉച്ച കഴിഞ്ഞതോടെ ഗവിയിലെത്തി. ഇവിടുത്തെ എക്കോ ടൂറിസം ഓഫീസിൽ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ച് റൂമിലെത്തി നേരെ ബോട്ടിങ്ങിന് ഇങ്ങോട്ട് തന്നെ വന്നു. ഇതാണ് ഇക്കോ ടൂറിസം ഓഫീസ്. പക്ഷേ ഇവിടെ മെയിൻ്റനൻസ് ഒക്കെ നടക്കുകയായതുകൊണ്ട് ഡാമിൻ്റെ സൈഡിൽ തന്നെയുള്ള ഒരു താൽക്കാലിക ഓഫീസാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്ന സ്ഥലം. വെൽക്കം ടു ഗവി. ഇതാണ് ബോട്ട്. നമ്മൾ അതിൽ കയറുകയാണ്. മോട്ടോർ ബോട്ടൊന്നുമല്ല, ഇങ്ങനെ തുഴയുന്ന ബോട്ടാണ്. പ്രകൃതി ആസ്വദിക്കാൻ വരുമ്പോൾ കംപ്ലീറ്റ് പ്രകൃതിയെ നോവിക്കാത്ത രീതിയിലാവട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും. കുറച്ച് കോടമഞ്ഞൊക്കെ പുതച്ച് നിൽക്കുന്ന ഈ ഗവി കാട്ടിലെ ഡാമിലൂടെ വള്ളവും തുഴഞ്ഞ് തണുപ്പും ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. ഈ ഡാമിന്റെ സൈഡിൽ തന്നെ നമുക്ക് സ്റ്റേയും കാണാം. ആ വെള്ള നിറത്തിലുള്ളത് ഇവിടുത്തെ ഡോം സ്റ്റേ ആണ്. അതിന്റെ തന്നെ സൈഡിലുള്ള ഒരു വുഡൻ ഹട്ടാണ് നമ്മുടെ സ്റ്റേ. അതൊക്കെ മാനേജ് ചെയ്യുന്നത് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന KFDC ആണ്. അവരുടെ വെബ്സൈറ്റ് വഴിയാണ് ഇതൊക്കെ ബുക്ക് ചെയ്യുക. ചാരമുണ്ടി എന്ന ഗ്രേ ഹെറോൻ ഇരിക്കുന്നു. കേരളത്തിൽ കാണപ്പെടുന്ന കൊക്കിനങ്ങളിൽ ഏറ്റവും വലിയതാണ് ഈ ചാരമുണ്ടി. ആ കാല് മുതൽ ശരീരം വരെ മൊത്തത്തിലുള്ള അത്രയും നല്ല നീളം അതിന്റെ കഴുത്തിന് മാത്രമുണ്ട്. പക്ഷെ മിക്കപ്പോഴും കഴുത്ത് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടാണ് മീൻ പിടിക്കാൻ വെള്ളത്തിന്റെ സൈഡിലൊക്കെ വന്നിരിക്കുക. സാധാരണ ഇവിടെ ബോട്ടിങ്ങിന് വരുമ്പോൾ നീർവീഴ്ച എന്നൊരു വാട്ടർഫാൾ വരെയാണ് ഗൈഡ് വരാറുള്ളൂ. എന്നാൽ നമുക്ക് ആവശ്യത്തിന് സമയമുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ചും കൂടി അപ്പുറത്തേക്ക് കൊണ്ടുപോകും. അതായത് ഈ ഗവി ഡാമും കുറച്ചപ്പുറത്തുള്ള കുള്ളാർ ഡാമും കണക്റ്റഡ് ആണ്. ഇങ്ങനെ ഒരു ചെറിയ ചാല് പോലെ ഉണ്ടാക്കി 2 ഡാമിലെ വെള്ളവും തമ്മിൽ ജോയിന്റ് ആയതുകൊണ്ട് ഇതിലൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. നല്ല തണുപ്പാണ് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. പൊതുവേ ഗവി അങ്ങനെ തണുപ്പുള്ളൊരു സ്ഥലമല്ല. മഴയും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ടാവും എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോലെ നോർമൽ ടെമ്പറേച്ചറാണ് ഇവിടെ. നമ്മൾ അവിടുന്ന് മുന്നോട്ട് വന്ന് അടുത്ത ഡാമിലെത്തി. ബോട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ നടന്നു കയറി. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, ചുറ്റുവട്ടത്തൊന്നും ആളും ബഹളങ്ങളും ഒന്നുമില്ലാതെ സൈലന്റ് ആയിട്ടുള്ള ഈ ചീവീടിന്റെയും പക്ഷികളുടെയൊക്കെ സൗണ്ടും മാത്രമുള്ള സ്ഥലം. നമുക്ക് ഈ ഡാമിന്റെ മുകളിലേക്ക് കയറാം. ഗവി ഡാമിന് ഷട്ടർ ഇല്ലെങ്കിലും ഇതിന് ഷട്ടർ ഉണ്ട്. മാത്രമല്ല മഴക്കാലത്ത് ഇത് നിറഞ്ഞ് ഓവർഫ്ലോ ആയാലും ഗവി ഡാം നിറയില്ല. കാരണം ഇതിനേക്കാൾ ഉയരത്തിലാണ് ഗവി ഡാം. ഇവിടെ വെള്ളം കൂടുതൽ വന്നാലും ഈ ഡാമിന്റെ മുകളിൽ കൂടെ ഓവർഫ്ലോ ആയി പൊക്കോളും. ഒരു തൂക്കുപാലം കണ്ടോ? ഇത് ടൂറിസത്തിന് വേണ്ടി KFDC ഉണ്ടാക്കിയതാ. അതായത് പണ്ട് ഈ റൂട്ടിൽ ട്രക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പുറം കടക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ഇത്. പക്ഷെ പിന്നെ ആ റൂട്ടിൽ ആനകളുടെ പ്രസൻസ് കൂടുതലായതുകൊണ്ട് ട്രക്കിംഗ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ തൂക്കുപാലം അങ്ങനെ വെറുതെ കിടക്കുകയാണ്. 2 മലയെണ്ണാൻ ഇരിക്കുന്നു. ഇപ്പോൾ നമുക്ക് മിക്ക ഫോറസ്റ്റിൽ പോയാലും ഇവരെ കാണാട്ടോ. ഇനി ഈ ഗവി ഫോറസ്റ്റിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാട് ആസ്വദിക്കാനായിട്ട് വരണം. അനിമൽ സൈറ്റിംഗ് പ്രതീക്ഷിക്കരുത്. നല്ല തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് എന്തിനേലും ഒക്കെ കണ്ടുപിടിക്കാനും അത്ര എളുപ്പമല്ല. എന്നാൽ പുൽമേട്ടിലൊക്കെ ചിലപ്പോൾ ആനയോ കാട്ടിയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ കാട് ആസ്വദിക്കാനായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ഹാപ്പി ആവും. ഇവിടുത്തെ മഴയും കാലാവസ്ഥയൊക്കെ അത്രയും സൂപ്പറാണ്. ആ ദൂരെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ വെള്ളച്ചാട്ടം വരെയാണ് KFDCയുടെ സ്ഥലം. അതിനപ്പുറം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള പെരിയാർ ടൈഗർ റിസർവിന്റെ സ്ഥലമാണ്. അങ്ങോട്ട് പോകാൻ നമുക്ക് പെർമിഷൻ ഇല്ല. നമ്മൾ ഈ വീഡിയോ എടുത്തത് മെയ് 2nd വീക്കായിരുന്നു. അതായത് മൺസൂൺ തുടങ്ങിയിട്ടില്ല. മഴക്കാലം തുടങ്ങിയപ്പോൾ പിന്നെ ഈ വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയായിരിക്കും.
പിന്നെ ഈ ഗവിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഒരു ഗുണം, ബാക്കി സ്ഥലങ്ങളിലെ പോലെ ലിമിറ്റ് ഇല്ലാതെ ടൂറിസ്റ്റുകൾ തള്ളി വരുന്നൊരു സ്ഥലമല്ല ഗവി. ഒന്നെങ്കിൽ ഇവിടെ സ്റ്റേ പാക്കേജ് എടുത്തിട്ടുള്ളവരോ അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഡേ പാക്കേജ് എടുത്തിട്ടുള്ളവർക്കോ മാത്രമാണ് ഇവിടെ വരാൻ പറ്റുള്ളൂ. അതും ആൾക്കാരുടെ എണ്ണം ലിമിറ്റഡ് ആയതുകൊണ്ട് ഓവർ ക്രൗഡഡ് ഇവിടെ ഉണ്ടാവില്ല. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ഇവിടുത്തെ ഡേ പാക്കേജിൽ. 1770 രൂപയാണ് അതിന്റെ ചാർജ്. പക്ഷെ അതിൽ ബോട്ടിങ്ങും ട്രക്കിങ്ങും ഫുഡും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വന്ന ചാലിലൂടെ വീണ്ടും ഗവി ഡാമിലേക്ക് പോവാണ്. ഇങ്ങനെ തുഴയുന്ന ബോട്ടായതുകൊണ്ട് തന്നെ വളരെ സ്ലോയിലാണ് കേട്ടോ പോകാൻ പറ്റുള്ളൂ. ഇനി ഇവിടുത്തെ ഫേമസ് ആയ മറ്റൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയി നോക്കാം. നീർവീഴ്ച വാട്ടർഫോൾ. ഇത് കണ്ടോ, എത്ര പെട്ടെന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് വന്ന് തുടങ്ങിയ നോക്ക്. ഈ ഒരു കാലാവസ്ഥയാണ് ഗവിയെ എല്ലാവരെയും പ്രിയപ്പെട്ട സ്ഥലമാക്കുന്നത്. ശരിക്കും ഒഫീഷ്യലി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് ഇടുക്കിയിലെ നേര്യമംഗലാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഗവിയാണെന്നാ. ഇവിടെ എപ്പോൾ വന്നാലും ഉച്ചയ്ക്ക് ശേഷം മഴയായിരിക്കും. അതും ഒന്ന് തുടങ്ങിയാൽ 2-3 മണിക്കൂറൊക്കെ ഇങ്ങനെ നിർത്താതെ പെയ്യും. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ ബോട്ട് നിർത്തി ഇറങ്ങി നടക്കുകയാണ്. ഈ കാട്ടിലൂടെ ജസ്റ്റ് ഒന്ന് മുമ്പിലേക്ക് നടന്ന ആ വാട്ടർഫാൾ കാണാം. നിർവീഴ്ച എന്ന് പേരുള്ള ഈ വാട്ടർഫാള് വെള്ളം കുറവാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആൾക്കാരും തിരക്കും പ്ലാസ്റ്റിക് വേസ്റ്റും കുട്ടികളുടെ സ്നഗ്ഗിയൊന്നും ഇല്ലാതെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം. പക്ഷെ മഴക്കാലം തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. ശരിക്കും കാലാവസ്ഥ കണ്ടാൽ മഴക്കാലമാണെന്നൊക്കെ തോന്നും. പക്ഷെ സമ്മറിന്റെ പീക്ക് സീസൺ ആയിട്ടുള്ള മെയ് 2nd വീക്കാണത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. വരുമ്പോൾ തോർത്തൊക്കെ എടുത്തോണ്ട് വന്നാൽ മതി. നമ്മൾ കുറച്ച് നേരം നിന്ന് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ച് നടക്കുകയാണ്. ശരിക്കും ഇവിടെ നമുക്ക് എത്ര നേരം നിന്നാലും മടുക്കില്ല. പക്ഷെ മഴ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തിരിച്ചു പോകാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ ഈ നടക്കുന്ന വഴിയിലൂടെയൊക്കെ സ്ഥിരം വെള്ളം ഒഴുകുന്നതാണെങ്കിലും സ്ലിപ്പറി ഒന്നുമില്ല. ടൂറിസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കും അത്ര വഴുക്കിലില്ലാത്ത. ഒരു ഫാമിലി ബോട്ടിൽ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടെ സ്റ്റേ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് 3 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഡേ പാക്കേജ് ആണെങ്കിൽ 3 മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും തിരിച്ചു പോകും. ഇവരും ഇവിടെ സ്റ്റേ എടുത്തിട്ടുള്ളവരാണ്. ഈ കോടമഞ്ഞൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഈ ബോട്ട് യാത്ര ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇങ്ങനെ വേറെ ടൂറിസ്റ്റും തിരക്കും ഒന്നുമില്ലാത്ത റോ ആയിട്ടുള്ള നാച്ചർ ആസ്വദിക്കണമെങ്കിൽ സ്റ്റേ എടുത്ത് 4 മണിക്ക് ശേഷം ബോട്ടിങ്ങിന് വരണം. ഇങ്ങനെ ബോട്ടിങ്ങിന് പോകുമ്പോൾ ഇടയ്ക്ക് ആ മരങ്ങളിലൊക്കെ ഹോൺബിലിനെ കാണാറുണ്ട് എന്നാണ് ഗൈഡ് പറഞ്ഞത്. കാടിനകത്തുനിന്ന് ഞാനും സൗണ്ട് കേട്ടായിരുന്നെങ്കിലും കാണാൻ പറ്റിയില്ല. ഞാൻ കാണുന്ന കാടൊക്കെ നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. കുറച്ച് അകത്തേക്ക് കയറിയാൽ പിന്നെ പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമാണ്. അട്ട ഉണ്ടോന്ന് ചോദിച്ചാൽ ഉൾക്കാട്ടിലൊക്കെ നല്ല മഴ പെയ്താൽ ശരിക്കും അട്ട ഉണ്ടാവും. ട്രക്കിങ്ങിന് പോകുന്ന റൂട്ടിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറച്ചൊക്കെ കാണാം. അല്ലാതെ ഈ ടൂറിസം സ്ഥലത്തൊന്നും അട്ടയില്ല. ഈ ബോട്ടിംഗ് ഏരിയയുടെ സൈഡിൽ തന്നെ കുട്ടികൾക്കുള്ളൊരു പാർക്കും ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഡാമിന്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് നേരം ഫ്രീ ആയിട്ട് വന്നിരിക്കാനും നല്ല ഫീലാണ്. സമയം ഇപ്പം 5 മണി ആയിട്ടേ ഉള്ളൂ. പക്ഷെ 6 മണി കഴിഞ്ഞ പോലെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മളൊന്ന് നടക്കാൻ പോവാണ്. ശരിക്കും പാക്കേജിൽ ഇന്നത്തെ ബോട്ടിങ് കഴിഞ്ഞാൽ പിന്നെ നേരെ തിരിച്ച് റൂമിൽ പോയിട്ട് നാളെയാണ് ട്രക്കിംഗ്. പക്ഷെ നല്ല കോടമഞ്ഞൊക്കെ കിട്ടിയതുകൊണ്ട് ജസ്റ്റ് ഒരു അരമണിക്കൂർ ഒന്ന് നടന്നിട്ട് വരാമെന്ന് വെച്ചു ഗൈഡിനെയും കൂട്ടി പോവാ. ശബരിമല വ്യൂ പോയിന്റ് എന്നൊരു സ്ഥലമുണ്ട്, അതുവരെ ഒന്ന് നടന്നു പോയിട്ട് വരാം. ആഹാ, കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുകയാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഇനി ഈ ഗവിയുടെ കഥ പറഞ്ഞാല് പണ്ട് ഒരു കൊടും കാടായിരുന്നു ഗവി. ആ കാലത്ത് ശ്രീലങ്കയിൽ നിന്ന് കുറെ തമിഴര് ഇന്ത്യയിലേക്ക് വന്നല്ലോ. അതായത് ബ്രിട്ടീഷ് കാലത്ത് ശ്രീലങ്കയിലേക്ക് പണിക്ക് വേണ്ടിയിട്ടൊക്കെ ഇവിടുന്ന് കുറെ ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും അവിടെ ശ്രീലങ്കൻ പൗരത്വം ഇല്ല. പിന്നെ ബ്രിട്ടീഷ് കാലമൊക്കെ കഴിഞ്ഞപ്പോൾ അവരെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെന്ന് ശ്രീലങ്കയുടെ അഭ്യർത്ഥന കാരണം ഏകദേശം ഒരു 20,000-ന് മുകളിൽ ആൾക്കാരെ ഇന്ത്യ തിരിച്ച് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്ന് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിട്ടുള്ളവരായത് കാരണം അവിടെ അവർക്ക് വീടും സ്ഥലങ്ങളൊന്നുമില്ല. സോ ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചു വന്ന ആൾക്കാർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് പല സ്ഥലങ്ങളിലും വീട് കൊടുത്തു. അങ്ങനെ 50ഓളം കുടുംബങ്ങൾ ഈ ഗവിയിലും എത്തി. അതുപോലെ നെല്ലിയാമ്പതിയിലും വയനാട്ടിലും ഒക്കെ ശ്രീലങ്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരെ താമസിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഗൈഡ് അടക്കം ശ്രീലങ്കയിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കപ്പെട്ടു വന്നതാണ്. പുള്ളിക്കാരന്റെ കുറെ കുടുംബക്കാരും കൂട്ടുകാരും ഒക്കെ ഇപ്പോഴും ശ്രീലങ്കയിലാണത്രേ. അവിടെ ദൂരെ കാട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കോടമഞ്ഞ് വന്ന് മൂടുന്നതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റില്ലായിരുന്നു. സോ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ നടന്നപ്പോൾ ഒരു ആനക്കൂട്ടം നടക്കുന്നു. നമ്മൾ നടക്കുന്നതിന്റെ കുറച്ച് ദൂരെയുള്ള ഒരു മലയിലാണ് അവർ നിൽക്കുന്നത്. 6 ആനകളുള്ള ഒരു കൂട്ടമായിരുന്നു അത്. ബാക്കി ആനകളൊക്കെ ആ കാടിന്റെ ഇടയിലായിട്ട് നിൽക്കുന്നുണ്ട്. ആഹാ, അതിന്റെ സ്വന്തം കാട്ടിലൂടെ ഒരു ശല്യങ്ങളും ബന്ധനങ്ങളും ഇല്ലാതെ ഫ്രീ ആയിട്ട് ആസ്വദിച്ച് നടക്കുന്ന ഒരു ആനക്കൂട്ടം. കേരളത്തിൽ ശരിക്ക് ടൈഗർ റിസർവ് ഒക്കെ ഉള്ളതുപോലെ തന്നെ എലിഫന്റ് റിസർവും ഉണ്ട്. ഇന്ത്യയിൽ മൊത്തം 33 എണ്ണം ഉള്ളതിൽ 4 എലിഫന്റ് റിസർവ് ഫോറസ്റ്റ് ആണ് കേരളത്തിലുള്ളത്. വയനാട്, നിലമ്പൂർ, ആനമുടി, പിന്നെ പെരിയാർ. ഇതിൽ പെരിയാർ എലിഫന്റ് റിസർവ് ഫോറസ്റ്റിൽ പെട്ടതാണ് ഈ ഗവിയൊക്കെ. 3742 സ്ക്വയർ കിലോമീറ്റർ പരന്നു കിടക്കുന്ന പെരിയാർ എലിഫന്റ് റിസർവിൽ 2000-ന് മുകളിൽ ആനകളുണ്ട് എന്നാണ് കണക്ക്. ശരിക്ക് നല്ല ചൂടൊക്കെ വരുമ്പോഴാണ് ആനകൾ നനഞ്ഞ മണ്ണെടുത്ത് പുറത്തിടാറ്. പക്ഷെ വെയിൽ പോലും ഇല്ലാത്ത ഈ സമയത്തും കണ്ടോ, ഇവരിതൊരു ശീലമാക്കിയാണെന്ന് തോന്നുന്നു. കുട്ടികളുള്ളത് കാരണം ഫുൾ ടൈം ഇങ്ങനെ കൂട്ടം ചേർന്നിട്ടേ നിൽക്കുകയുള്ളൂ. കുട്ടിക്ക് ഫ്രീ ആയിട്ടൊന്ന് കളിക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള പുൽമേടുകളിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഫ്രീ ആയിട്ട് നടക്കുന്നതും കണ്ടിട്ടുണ്ട്. അവർക്ക് നമ്മുടെ സ്മെല്ല് കിട്ടിയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, തിരിച്ച് കാട്ടിലേക്ക് തന്നെ കയറിപ്പോയപ്പോൾ നമ്മളും തിരിച്ചിറങ്ങുകയാണ്. ചെറുതായിട്ട് മഴയും പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് വേഗം റൂമിലേക്ക് പോയി. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ലോഗ് ഹൗസ് എന്ന കോട്ടേജ്. കാടിനകത്ത് തന്നെയുള്ള മരം കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റേ ഫെസിലിറ്റിയാണിത്. നമുക്കിതാ റൂമിലേക്ക് കയറാം. അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു റിസോർട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലെ നല്ല വൃത്തിയുള്ള റൂം. ചുവരൊക്കെ മരം തന്നെയാണ്. അതിന്റെ ഇടയിൽ വേറെ ഗ്യാപ്പുകളൊന്നുമില്ലാതെ പ്ലാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് മരമൊക്കെ പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീറ്റായിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഉണ്ട്. 3 പേർക്ക് വരെ കിടക്കാനും സൗകര്യമുണ്ട് ഇവിടെ. അകത്ത് നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള പോലെ തന്നെ പുറത്തിറങ്ങിയാലും ഗവി ഡാമാണിത്. നല്ലൊരു ലൊക്കേഷനിലാണ് കേട്ടോ ഇവർ ഈ കോട്ടേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. സൈഡിലുള്ള ആ വലിയ ആൽമരത്തിൽ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിരിക്കാൻ പറ്റുന്ന പോലെ ഒരു ഏരിയയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് രാത്രി ആവാറായി. ലൈറ്റൊക്കെ പോയി തുടങ്ങിയതുകൊണ്ട് വിഷ്വൽസിനും ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. നമുക്കൊന്ന് താഴേക്കുള്ള സ്റ്റേ ഒന്ന് ഇറങ്ങി നോക്കിയാലോ. അവിടെ ഒരു ഡോം സ്റ്റേ ഉണ്ട്. ലക്ഷറി റിസോർട്ടിലൊക്കെ കാണുന്ന പോലത്തെയുള്ള ഡോം ടെന്റ്. അതിന്റെ അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. ശരിക്കും ഒരു ടെന്റ് എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല ഇതിനകത്ത്. ഒരു ലക്ഷറി സെറ്റപ്പാണ്. AC ഇല്ല, പക്ഷെ കൂളർ ഉണ്ട്. അതും ടെന്റ് ആണെങ്കിലും 3 പേർക്ക് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. ഒപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും. രാത്രിയായപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയി. ഒരു 19 പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ സ്ഥലമുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് ഇവിടെയുള്ളത്. ഫുഡൊക്കെ ബുഫേ സിസ്റ്റമാണ്. ചപ്പാത്തിയും റൈസും പിന്നെ പരിപ്പ്, വെജ് കറി, ചിക്കൻ, അങ്ങനെ മോശമല്ലാത്തൊരു ഫുഡ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്യാമ്പ് ഫയറും ഉണ്ട്. കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ 6 മണിയായപ്പോൾ സഫാരിക്ക് റെഡിയായി. 2.5 മണിക്കൂറോളം ഈ ബസ്സിലാണ് നമ്മുടെ സഫാരി. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സഫാരി ഓപ്ഷനാണിത്. ആദ്യം ഗവി ഡാമിന്റെ മുകളിലൂടെ ഒരു വ്യൂ പോയിന്റ് വരെ പോയി അവിടുന്ന് തിരിച്ച് ആങ്ങമൂഴി റൂട്ടിൽ ഒരു 20 കിലോമീറ്ററോളം പോകുന്നതാണ് സഫാരി.
ആ വ്യൂ പോയിന്റിലെത്തി നോക്കിയപ്പോൾ അവിടെ കുറെ കാട്ടികൾ നിന്ന് പുല്ല് മേയുന്നുണ്ട്. പക്ഷെ കുറെ ദൂരെയാണ് കേട്ടോ. ഈ ഒരു വ്യൂ പോയിന്റിൽ വന്ന രാവിലെ മിക്കവാറും കാട്ടിയോ ആനയോ മ്ലാവൊക്കെ നിൽക്കുന്നുണ്ടാവും. ഒരു വർഷം മുമ്പ് ടൈഗറിനെ ഇവിടുന്ന് സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഗൈഡ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ ശബരിമല വ്യൂ പോയിന്റിൽ പോയപ്പോൾ കണ്ട കാട്ടികൾ തന്നെയായിരിക്കും മിക്കവാറും ഇതും. ഈ മലയുടെ ഒരു സൈഡായിരുന്നു അവിടുന്ന് നമ്മൾ കണ്ടത്. ഗവി സഫാരിയിൽ നമുക്ക് ആ ഡ്രൈവ് എൻജോയ് ചെയ്യാമെന്നല്ലാതെ കാര്യമായിട്ട് സൈറ്റിംഗ് ഒന്നും കിട്ടില്ല എന്ന് പറയാൻ കാരണം ഇങ്ങനെ തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ് ഗവി. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ അനിമൽസ് ഉണ്ടെങ്കിലും അറിയാൻ പറ്റില്ല. സോ ഓപ്പൺ ആയിട്ടുള്ള വണ്ടിയിൽ ഇവിടെ സഫാരി നടത്തിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ തിക്ക് ഫോറസ്റ്റ് കഴിഞ്ഞ് ഇങ്ങനെ പുൽമേട്ടിലേക്ക് എത്തിയാൽ എന്തെങ്കിലുമൊക്കെ അനിമൽസ് നിൽക്കുന്നത് കാണാം. ഇതിപ്പോൾ 4-5 മ്ലാവ് അവിടെ നിൽക്കുന്നുണ്ട്. ടൈഗറിന്റെ എണ്ണമൊക്കെ ഇവിടെ തീരെ കുറവായതുകൊണ്ട് തന്നെ ഇവർക്ക് പേടിക്കേണ്ടത് വൈൽഡ് ഡോഗ്സിനെയാണ്. അവരെ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല മാനിന്. മ്ലാവിനെ കാട്ടുപട്ടികൾക്ക് ഓടിത്തോപ്പിക്കാൻ പറ്റില്ലെങ്കിലും വൈൽഡ് ഡോഗ്സിന് നല്ല സ്റ്റാമിന ആയതുകൊണ്ട് കുറേ ദൂരം ഓടിച്ച് മാനൊക്കെ ക്ഷീണിക്കുമ്പോൾ അതിനെ പിടിക്കുകയാണ് ചെയ്യുക. ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മ്ലാവ് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ സഫാരി വണ്ടിയുടെ മുമ്പിൽ ഒരു ചുട്ടിപ്പരുന്തിരിക്കുന്നു. അതിന്റെ കളർ ഒരു ചെറിയ വ്യത്യാസം കാണാം. പ്രായപൂർത്തിയാവാത്ത കുട്ടിപ്പരുന്തിന് വൈറ്റ് ഷെയ്ഡായിരിക്കും കൂടുതൽ ഉണ്ടാവുക. പ്രായമാകുന്തോറും ഗ്രേ ഷെയ്ഡ് കൂടി വരും. ഈ സ്ഥലത്ത് കുറച്ച് ഈയലൊക്കെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതിനെ പിടിക്കാൻ വന്നതാണ് ഈ സർപ്പന്റികൾ. നമ്മുടെ സഫാരിയിൽ പോകുന്ന വഴിക്ക് ഒരു 2-3 സ്ഥലങ്ങളിൽ കുറച്ച് പുൽമേടുകൾ കാണാമെങ്കിലും ഇങ്ങനെ ഒരു 20 കിലോമീറ്റർ കഴിയുമ്പോൾ 2 സൈഡും കുറേ പുൽമേടുകളായിരിക്കും. ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. ഇതുവരെയാണ് നമ്മുടെ സഫാരി ഉണ്ടാവുക. ഈ പുൽമേട്ടിലൊക്കെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ അനിമൽസിനെയൊക്കെ കാണാറുമുണ്ട്. ഒരു 1/4 കിലോമീറ്ററോളം ഇങ്ങനെ പുൽമേടിന്റെ സൈഡിലൂടെയാണ് നമ്മൾ പോവുക. അങ്ങനെ ഓരോ സൈഡും നോക്കി പോയപ്പോൾ ഒരു ആനക്കൂട്ടം നിന്ന് പുല്ല് തിന്നുന്നു. ഇതിപ്പോ ഒരു കുട്ടിക്കൊമ്പനടക്കം 5 ആനകളാണ് ഉള്ളത്. വേനൽക്കാലത്ത് മിക്കവാറും ചതുപ്പ് സ്ഥലങ്ങളിലൊക്കെയുള്ള ഈറ്റക്കാടുകളിലായിരിക്കും ഈ ആനകൾ ഉണ്ടാവുക. ഈറ്റയോ മുളയോ ഒക്കെ വലിച്ചെടുത്ത് കഴിക്കും. എന്നാൽ മഴ തുടങ്ങിയിട്ട് പുതിയ പുല്ലൊക്കെ വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ പുൽമേട്ടിലും ആനകളുടെ കൂട്ടങ്ങളെ കാണാം. ഈ വളർന്നു വരുന്ന ആദ്യത്തെ പുൽനാമ്പുകൾ ആനകൾക്ക് വലിയ ഇഷ്ടമാണ്. ആന മാത്രമല്ല, പുല്ല് തിന്നുന്ന എല്ലാ അനിമൽസിന്റെയും ഫേവറേറ്റ് ആണ് പുതുമഴ വന്നു കഴിഞ്ഞാലുള്ള പുല്ലുകൾ. ഒരു സാമ്പാർ ഡിയർ കുറച്ചപ്പുറത്ത് നടന്നു പോകണം. ഇനി നിങ്ങൾക്ക് ഈ ഗവിയിൽ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഇവിടുത്തെ സ്റ്റേ ബുക്കിംഗ് ഒക്കെ മൊത്തം ഓൺലൈനാണ്. KFDCയുടെ വെബ്സൈറ്റ് വഴിയാണ് ബുക്കിംഗ്. നമ്മളിന്ന് സ്റ്റേ ചെയ്ത ലോക്ക് ഹൗസിന് 7200 രൂപയാണ് ചാർജ്. പിന്നെ അതല്ലാതെ നമ്മൾ ആ കാണിച്ച ഡോം സ്റ്റേയും റൂംസും ഡോർമെട്രിയും ടെന്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ബുക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആനകളെ കണ്ട് നമ്മൾ തിരിച്ച് ഗവിയിലേക്ക് പോരുകയാണ്. 8 മണിയൊക്കെ ആയപ്പോൾ വെയിലൊക്കെ വന്നു തുടങ്ങി. ഇനി 1 മണിക്കൂർ കൊണ്ട് തിരിച്ച് ഗവിയിൽ എത്തിയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. രാവിലെ 5:30 കുമിളിയിൽ നിന്ന് എടുക്കുന്ന ഗവി പത്തനംതിട്ട KSRTC ബസ് രാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് കയറി. ഈ ബസ്സാണ് ഈ റൂട്ടിൽ വരുന്ന ആദ്യത്തെ വണ്ടി. ശരിക്കും ഇങ്ങനെ ബസ്സിൽ വന്നാൽ ഇവിടെ ഒന്നുമില്ല കാണാനുള്ളതാണ് യാഥാർത്ഥ്യം. വെറുതെ ഈ ബസ്സിലിരുന്ന് ഇങ്ങനെ കാടൊക്കെ കണ്ടുപോകാമെന്ന് മാത്രം. ഗവി എന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാലും KFDCയുടെ ഗവി പാക്കേജ് എടുക്കാതെ വന്നാൽ ആ ബസ് സ്റ്റോപ്പിൽ തന്നെ നിന്ന് അടുത്ത ബസ് വരുമ്പോൾ തിരിച്ചു പോകാന്നല്ലാതെ ഒന്നും ചെയ്യാനും പറ്റില്ല. ഒന്നെങ്കിൽ ഇവിടെ സ്റ്റേ എടുക്കണം, അതല്ലെങ്കിൽ സ്റ്റേ ഇല്ലാതെ ഡേ പാക്കേജ് എടുത്താൽ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ബോട്ടിങ്ങും ട്രക്കിങ്ങും ഒക്കെ എൻജോയ് ചെയ്യാം. ഒരു സിംഹവാലൻ കുരങ്ങ് റോഡിന്റെ സൈഡിലുള്ള മരത്തിലിരുന്ന് ചക്ക തിന്നുന്നു. അതും ആശാൻ ആ ചക്ക പറിച്ച് മരത്തിലെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ചുളയെടുത്ത് കഴിക്കുന്നത്. അതിൽ ആ പല്ല് കണ്ടോ, പുലിയുടെയൊക്കെ പല്ല് പോലെയുണ്ട്. ഈ സിംഹവാലൻ കുരങ്ങനെയും കരിങ്കുരങ്ങനെയും പലർക്കും തെറ്റിപ്പോവാറുണ്ട്. രണ്ടും ഒന്നല്ല.
വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള കോമൺ ആയിട്ട് കാണാത്തൊരു ജീവിയാണ് സിംഹവാലൻ. അതിന്റെ മുഖത്ത് 2 സൈഡിലും വെള്ള സടയുണ്ടെങ്കിലും നെറ്റിയുടെ മുകളിൽ കറുത്ത രോമമാണ്. എന്നാൽ കരിങ്കുരങ്ങന്റെ തലമുടിയും താടിയൊക്കെ മൊത്തം വെള്ള നിറവാ. ആ നെറ്റിയുടെ അവിടെ കറുപ്പ് രോമമില്ല. മാത്രമല്ല ഫേസും മൊത്തത്തിൽ ബോഡിയും ചെറുതാണ് കരിങ്കുരങ്ങന്റെ. അതുപോലെ സിംഹവാലിന് ചെറിയ വാലാവുമ്പോൾ നീൽഗിരി ലങ്കൂർ എന്ന കരിങ്കുരങ്ങന്റെ വാലിന് നല്ല നീളമാണ്. അപ്പോൾ നമ്മുടെ സഫാരി കഴിഞ്ഞ് തിരിച്ച് ഗവിയിലെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് അടുത്ത ട്രക്കിങ്ങിന് പോവുക. ശരിക്കും ട്രക്കിംഗ് ആണ് ഈ എപ്പിസോഡിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് 1 മണിക്കൂറോ 2 3 മണിക്കൂറൊക്കെ പോവാം. തുടക്കത്തിൽ തന്നെ റാക്കറ്റ് ടെയിൽ ഡ്രോങ്കോ എന്ന കാടുമുഴക്കിയാണ്. ഈ കാടുമുഴക്കി ഏതൊക്കെ പക്ഷികളുടെ സൗണ്ട് അനുകരിക്കുമെന്ന് അതിന് തന്നെ അറിയുമോ എന്നുള്ള ഡൗട്ടാണ്. പലതരത്തിലുള്ള സൗണ്ട് അനുകരിക്കാൻ മിടുക്കനാണ് ഈ കക്ഷി. നമുക്കെന്താ നടത്തം കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ അധികം അട്ടയൊന്നുമില്ല, എന്നാലും മഴക്കാലമാണെങ്കിൽ ഇവർ ലീച്ച് സോക്സ് ഒക്കെ തരും. ഇപ്പോൾ അത്രയ്ക്ക് അട്ട ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലീച്ച് സോക്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇന്നലെ വൈകുന്നേരം കയറി വന്നപ്പോൾ ഫുൾ കോടമഞ്ഞിൽ കുളിച്ച് നിന്ന സ്ഥലമാണത്. ഇപ്പോൾ നല്ല തെളിഞ്ഞു നിൽക്കുന്നു. ഇനി നിങ്ങളൊരു ബേർഡ് ലവർ ആണെങ്കിൽ പലതരം പക്ഷികളെ ഇവിടുന്ന് കാണാം കേട്ടോ. അതും മലമുഴക്കി അടക്കം ഇവിടുന്ന് കാണാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള വയനാടൻ ലാഫിംഗ് ത്രഷിനെയും ഇവിടുന്ന് പല സ്ഥലത്തു നിന്നും കാണാം. എനിക്ക് ജസ്റ്റ് കുറച്ച് സെക്കൻഡ്സ് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ, അപ്പോഴേക്കും പറന്നുപോയി. ഈ ട്രക്കിങ്ങിന്റെ മെയിൻ ഹൈലൈറ്റ് ഇങ്ങനെ കാടിനകത്തു കൂടെ നടക്കുന്നതാണ്. മഴയും കൂടെ പെയ്താൽ അതും കൊണ്ട് കാടൊക്കെ ആസ്വദിച്ചിട്ടുള്ളൊരു നടത്തം. ഇങ്ങനെ നടക്കുമ്പോൾ കുറച്ച് താഴെയായിട്ട് ആന ഈറ്റയൊക്കെ ഒടിച്ചു കഴിക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു. പക്ഷെ തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് അതിന്റെ ഇടയിൽ നിന്ന് കാണാൻ പറ്റിയില്ല എന്ന് മാത്രം. ഈ മരമാണ് ബിസോഫിയ ജവാനിക്ക എന്ന് പറയുന്ന മരം. മലയാളത്തിൽ പറയുന്നത് ചോറക്കാളി എന്നാണ്. ടൈഗർ ഈ നഖമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഈ മരത്തിൽ വന്നിട്ട് സ്ക്രാബ് ചെയ്യും. ഇങ്ങനെ കീറി വരുമ്പോ ചോറയായിട്ട് വരുമല്ലോ. അത് ശരി. ചോറയായിട്ട് വരുമ്പോ ഈ നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പക്ഷെ ഇതിൽ വന്നിട്ട് കീറുമ്പോ അത് നമ്മുടെ ചോറ പോലെ വരുമല്ലോ. ആ പശയാണ് മൊത്തം വൃത്തിയാക്കുന്നത്, നഖം. അതുകൊണ്ടാണ് വൃത്തിയാകുന്നത്. വീണ്ടും ഒരു സിംഹവാലൻ കുരങ്ങൻ നടക്കുന്നു. ഇങ്ങനെ മരങ്ങളിൽ കൂടെയൊക്കെ നടന്ന് ഈ തടിയിലിരിക്കുന്ന പ്രാണിയൊക്കെ പിടിച്ചു തിന്നാൻ ഇങ്ങനെ സൂക്ഷിച്ച് തടിയിലൊക്കെ നോക്കി ഇവരിങ്ങനെ നടക്കുന്ന കാണാം. ഇവര് എണ്ണത്തിൽ കുറവായതുകൊണ്ട് മറ്റു കുരങ്ങന്മാരെ പോലെ വലിയ കൂട്ടങ്ങളായിട്ടൊന്നും കാണാറില്ല. ലോകത്ത് ഇവര് കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ പശ്ചിമഘട്ട മലകളിൽപ്പെട്ട വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതും വളരെ റെയർ ആയിട്ട് നല്ല തിക്കായിട്ടുള്ള കാടുകളിൽ മാത്രമാണ് സിംഹവാലിനെ കാണാൻ പറ്റുള്ളൂ. ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അത് ഉൾക്കാട്ടിലായതുകൊണ്ട് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. പക്ഷെ ഫുൾ സൂം ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഭംഗി മനസ്സിലാവുക. ഇങ്ങനെ കാടിനകത്ത് ഒരുപാട് ഭംഗിയുള്ള വെള്ളച്ചാട്ടങ്ങളും സ്ഥലങ്ങളും ഒക്കെ പുറം ലോകത്ത് ആർക്കും അറിയാതെ കിടക്കുന്നുണ്ട്. അതൊക്കെ അവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളൊന്നും കൊണ്ടുവിടാതെ കാലാകാലങ്ങളോളം ആ ഭംഗിയോടെ കൂടി അങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ട്രെക്കിംഗ് കഴിഞ്ഞ് 12 മണിയോടെ നമ്മൾ തിരിച്ച് റൂമിൽ വന്ന് ചെക്കൗട്ട് ചെയ്തു. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.